വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഗോപദാത സ്വാമിന്നിധി നാമിനി നമാചാര്യപാദായ നിധൈകമപദായിന ഗൗരവദാമദായ നഗരഗ്രാമതാരിണ്യ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമ. ശിശുരാധാനന്ദമുണ്ട് പ്രശ്നം മംഗളാപുരത്തിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മളിന്ന് അധ്യായം 16ആണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. വസന്ത മാതാരി കയറിയിട്ടുണ്ടല്ലേ? ഹാൻഡ് റൈസ് ഒന്ന് ചെയ്തോളൂ മാതാജി. ഒന്ന് ഹാൻഡ് റൈസ് ചെയ്തോ മാതാജി. കണ്ടു. ശ്ലോകം 1. പരീക്ഷത്തെ കലിയുഗത്തെ എങ്ങനെ സ്വീകരിച്ചു? അപ്പൊ പരീക്ഷത്തിന്റെ കാലം വന്നപ്പോ കലിയുഗം അതിനു മുമ്പ് തന്നെ തുടങ്ങി അല്ലെ? പാണ്ഡവരുടെ കാലഘട്ടത്തിൽ തന്നെ അവസാന ഘട്ടമായപ്പോ കലിയുഗം ആരംഭിച്ചു. അപ്പൊ പരീക്ഷത്തിന്റെ കാലം കലിയുഗത്തിലാണ്. അദ്ദേഹം അതെങ്ങനെയാണ് സ്വീകരിച്ചത് എന്നാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച തദപരീക്ഷിദ്വിജവൈദ്യ ശിഷ്യയാ മഹീ മഹാഭാഗവത ശശാസഃ യദാ ഹി സൂത്യാമഭിജാത കോവിദ സമാദിശൻ വിപ്രമഹദ്ഗുണസ്തദാ. തദ സുതോവാച തദപരീക്ഷിദ്വിജവൈദ്യ ശിക്ഷയാ മഹീ മഹാഭാഗവത ശശാസഃ യദാ ഹി സൂത്യാമഭിജാത കോവിദാഃ സമാദിശൻ വിപ്രമഹദ്ഗുണസ്തദാ. വായിച്ചോളൂ ആരെങ്കിലും. വായിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച തഥാ പരീക്ഷിദ്വിജവാര്യ ശിക്ഷയാ മഹിം മഹാഭാഗവതാ ശശാസഃ യദാ ഹി സൂത്യാമഭിജാത കോവിദാ സമാദിശൻ വിപ്രമഹദ്ഗുണസ്തദാ. വൈദ്യന്മാർ ദ്വിജവൈദ്യൻ എന്ന് വെച്ചാൽ എന്താണ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്? ബ്രാഹ്മണ ശ്രേഷ്ഠർ അല്ലെ? പദാനുപദാർത്ഥം പ്രഭാതപ്രജയം. സൂത ഉവാച. സൂത ഗോസ്വാമി പറഞ്ഞു. ഇതിപ്പോ ഇവിടെ നൈമിഷാരണ്യത്തില് സൂത ഗോസ്വാമി ഏതാണ് ഋഷിമാർക്ക് 88,000 അല്ലെ ഋഷിമാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ? ശിവദേവ ഗോസ്വാമിയിൽ നിന്ന് കേട്ട ഭാഗവതം പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പകർന്നു കൊടുക്കുക എന്നാ പറയുന്നത് അല്ലെ? അപ്പൊ അതേപോലെ പറഞ്ഞു കൊടുക്കുകയാണ്. തതഃ അനന്തരം പരീക്ഷിത്ത് മഹാരാജാവ് പരീക്ഷിത്ത് ദ്വിജരായ ശ്രേഷ്ഠ ബ്രാഹ്മണർ. ദ്വിജർ എന്നാൽ നമ്മൾ പഠിച്ചു അല്ലെ? ഇതാണ് 2ാം ജന്മമാണ്. അവർ എന്ത് ചെയ്യുന്നു? ഉപനയനം നടത്തി വേദങ്ങളൊക്കെ പഠിക്കുന്നു. അതാണ് ദ്വിജ. ശിക്ഷയ അവരുടെ ഉപദേശപ്രകാരം. ശിക്ഷയ എന്ന് വെച്ചാൽ ഉപദേശം. മഹീം ഭൂമി, മഹാഭാഗവത മഹാഭക്തൻ, ഭൂമിയുടെ എന്താണ് അധികാരിയായ മഹാഭക്തനായ പരീക്ഷിത്ത് ശശാസ ഭരിച്ചു. ഹ ഗതകാലത്ത് യഥാ അവർ പ്രസ്താവിച്ചതുപോലെ ഹി നിശ്ചയമായും സൂത്യാം അദ്ദേഹത്തിന്റെ ജനന സമയത്ത് അഭിജാത കോവിദാഹ ജനന സമയത്ത് വിദഗ്ധരായ ജ്യോത്സ്യന്മാർ സമാദിശൻ അവരുടെ അഭിപ്രായം പറഞ്ഞു. വിപ്ര അല്ലയോ ബ്രാഹ്മണരെ മഹത് ഗുണ ശ്രേഷ്ഠമായ ഗുണങ്ങൾ തഥാ അതിന് ശരിവെക്കുന്ന തരത്തിൽ. അപ്പൊ ഇവിടെ നമ്മൾ കണ്ടു ഏതാണ്
12ാം അധ്യായത്തിലാണ് ശ്ലോകങ്ങളില് 18, 19, 20 ശ്ലോകങ്ങളില് ബ്രാഹ്മണന്മാർ ജനന സമയത്ത് മഹാപണ്ഡിതന്മാരായ ബ്രാഹ്മണർ എത്തുകയും അവരോട് ചെയ്തു പരീക്ഷത്തിന്റെ ജാതകം പറയാനായിട്ട് അല്ലെ, ഭാവി പ്രവചിക്കാനായിട്ട് ആവശ്യപ്പെട്ടു യുധിഷ്ഠിരൻ അല്ലേ. അപ്പൊ അതിന് പ്രകാരം അവ പരീക്ഷത്ത് ആരായിരിക്കും, എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു അല്ലെ. അപ്പൊ ബ്രാഹ്മണർ പറഞ്ഞിരുന്നു, ഈ ശിശു എന്റെയും പ്രജാപരിപാലനത്തിൽ മനുപുത്രനായ മഹാരാജാവ് ഇക്ഷ്വാകുവിനെ പോലെ ആയിരിക്കും. ബ്രാഹ്മണീയ തത്വങ്ങൾ അനുവർത്തിക്കുന്നതിൽ വിശേഷിച്ചും സത്യസന്ധതയിൽ ദശരഥ മഹാരാജാവിന്റെ പുത്രനായ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീരാമനെ പോലെ ആയിരിക്കും. അപ്പൊ അവര് മുമ്പ് പ്രവചിച്ചതാണ് ഈ കുഞ്ഞെങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു അല്ലെ. അതേപോലെ തന്നെ പിന്നീട് പറയുന്നുണ്ട്, ശിശു ഉശീനര ദേശത്തെ കീർത്തിമാനായ ശിബി മഹാരാജാവിനെ പോലെ ദാനം നൽകുന്നതിൽ അത്യുദാരനും അഭയം പ്രാപിച്ചവരുടെ സംരക്ഷകനുമായിരിക്കും. മാത്രവുമല്ല അദ്ദേഹം ദുഷ്യന്ത മഹാരാജാവിന്റെ പുത്രനായ ഭരതനെ പോലെ തന്റെ വംശത്തിന്റെ നാമവും യശസ്സും വ്യാപിപ്പിക്കും. അപ്പൊ എന്താണ്, എല്ലാം മഹത് വ്യക്തികളുടെ കാര്യങ്ങളാണ് പറയുന്നത് അല്ലെ. മഹത് രാജാക്കന്മാരായിട്ടുള്ള ഋഷീശ്വര രാജാക്കന്മാരുടെ കാര്യമാണ് പറയുന്നത്. അവരുമായിട്ടാണ് താരതമ്യം ചെയ്തിരിക്കുന്നത്. ഈ ശിശു ശ്രേഷ്ഠരായ ധനുർധാരികളിൽ അർജുനന്മാർക്ക് തുല്യനും അഗ്നിയെ പോലെ അപ്രതിരോധ്യനും സമുദ്ര പോലെ എന്താണ് ദുഷ്ടതരനും ആയിരിക്കും എന്നാണ്. സ്ലൈഡ് വരുന്നില്ല മാതാജി. മാതാജി കാണുന്നില്ല. സ്ലൈഡ് കാണുന്നില്ലേ? ഇല്ല, ഭാവാർത്ഥം കാണുന്നില്ല. അല്ല, ഇത് ഭാവാർത്ഥത്തിലുള്ളതല്ല ഞാൻ ഇത് പറയുന്നത്. ആദിത്യ ഇത് ഞാൻ 12ാം അധ്യായത്തിൽ നിന്നുള്ളത് പറയുകയാണ്. ഓ അത് ശരി. പഠിച്ചു കഴിഞ്ഞ കാര്യം പറയുകയാണ്. അപ്പൊ ആരൊക്കെ ആയിരിക്കും എന്നുള്ളത് എന്തൊക്കെ ആയിരിക്കും എന്നുള്ളത് പറഞ്ഞു. അതുപോലെ ഈ ശിശു സിംഹത്തെ പോലെ ശക്തിമാനും ഹിമാലയ പർവ്വതത്തെ പോലെ അഭയപ്രദായകനും ഭൂമിയെ പോലെ സഹനശക്തിയുള്ളവനും മാതാപിതാക്കളെ പോലെ സഹിഷ്ണുതയുള്ളവനും ആയിരിക്കും. ഇതെല്ലാം വരാൻ പോകുന്ന പരീക്ഷത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് ഋഷിമാര് പ്രവചിച്ച കാര്യമാണ്. ശിശു തന്റെ പിതാമഹൻ യുധിഷ്ഠിരനെ അല്ലെങ്കിൽ ബ്രഹ്മദേവനെ പോലെ സമചിത്തതയുള്ളവനും കൈലാസനാഥനായ ശിവനെ പോലെ അത്യുദാരനും ഐശ്വര്യദേവതയുടെ പോലും അഭയസ്ഥാനമായ പരമദിവ്യോത്തമ പുരുഷൻ നാരായണനെ പോലെ ഏവരുടെയും ആശ്രയമായിരിക്കും. അതേപോലെ ശ്രീകൃഷ്ണന്റെ കാലടികളെ അനുവർത്തിക്കുക വഴി ഈ കുഞ്ഞ് ഏറെക്കുറെ അദ്ദേഹത്തെ പോലെ തന്നെ ആയിരിക്കും. ഉദാരതയിൽ ഇവൻ രാജാവ് രന്തിദേവനെ പോലെ ശ്രേഷ്ഠനായി തീരുകയും ധർമ്മനിഷ്ഠയിൽ ഇവൻ യയാതിയെ പോലെയും ആയിരിക്കാം. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് പരീക്ഷത്തിന്റെ ഭാവിയെ കുറിച്ച് പറഞ്ഞത്. ക്ഷമാശീലത്തിൽ ബലി മഹാരാജാവിനെ പോലെ, അടിയുറച്ച ഭക്തരിൽ പ്രഹ്ലാദനെ പോലെ നിരവധി അശ്വമേധ യജ്ഞങ്ങൾ നിർവഹിക്കുകയും ചെയ്യും. പരിചയസമ്പന്നരായ വൃദ്ധജനങ്ങളെ അനുവർത്തിക്കുകയും ചെയ്യും. അപ്പൊ പരീക്ഷത്ത് എന്താകും എന്നാണ് ഈ പറഞ്ഞതെല്ലാം. രാജർഷികളുടെ പിതാവായി തീരും. ലോകസമാധാനത്തിനും ധർമ്മത്തിനും വേണ്ടി ഇവൻ അധർമ്മികളെയും കലഹപ്രിയരെയും കഠിനമായി ശാസിക്കുന്നവനായിരിക്കും. പിന്നെ എന്താണ് അത് എന്നിട്ട് പറഞ്ഞു, ബ്രാഹ്മണപുത്രന് നിയോഗിച്ചയക്കപ്പെടുന്ന കർഷക ദംശത്താൽ തന്റെ മരണം സംഭവിക്കും എന്ന വാർത്ത ശ്രവിച്ചതിന് ശേഷം ഇവൻ എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രനാകുകയും പരമദിവ്യോത്തമ പുരുഷനെ സ്വയം സമർപ്പണം ചെയ്ത് അഭയം പ്രാപിക്കുകയും ചെയ്യാം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വ്യാസപുത്രനായ സുഖദേവനിൽ നിന്ന് ഭാഗവതം ശ്രവിക്കുകയും അങ്ങനെ എന്തെയും ഭഗവാന്റെ ധാമത്തിലെത്തുകയും ചെയ്യും എന്നൊക്കെ ആയിരുന്നു ആര് പ്രവചിച്ചത്? ബ്രാഹ്മണർ പ്രവചിച്ചത്. അപ്പൊ ഇവിടെ പറയുന്നു, സൂത ഗോസ്വാമി പറഞ്ഞു, അല്ലയോ വിദ്വാൻമാരായ ബ്രാഹ്മണ ശ്രേഷ്ഠരെ, ഏതാണ് നൈമിഷാരണ്യത്തിൽ വന്ന് ബ്രാഹ്മണരെ കുറിച്ച് ആണ് അഭിസംബോധന ചെയ്യുന്നത്. അനന്തരം മഹാരാജാവ് പരീക്ഷിത്ത് മഹാഭാഗവതൻ എന്ന നിലയിൽ ദ്വിജശ്രേഷ്ഠരായ ബ്രാഹ്മണരുടെ ഉപദേശപ്രകാരം അഖില ഭുവനവും ഭരിക്കാൻ ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ ജനന സമയത്ത് ജ്യോതിഷ പണ്ഡിതന്മാർ പ്രവചിച്ച ഉത്കൃഷ്ടമായ ഗുണങ്ങൾക്കനുസരിച്ച് അദ്ദേഹം ഭരണം നിർവഹിച്ചു.
ആ ഗുണങ്ങളെ കുറിച്ചാണ് ഇപ്പൊ ഞാൻ വായിച്ചത്. 12-ാം അധ്യായത്തില് ഏതാണ് ഒരു 12-13 ശ്ലോകം മുതൽ 28-29 വരെയുള്ള ശ്ലോകങ്ങളിലാണ്. നിങ്ങൾ ഇടയ്ക്ക് വായിച്ചതൊക്കെ ആണ്. അപ്പൊ പരീക്ഷത്ത് ആ പ്രവചനം പോലെ തന്നെ എന്ത് ചെയ്തു, ഉത്കൃഷ്ടമായ ഉന്നതമായ ഗുണങ്ങൾക്കനുസരിച്ചാണ് ഭരണം നിർവഹിച്ചത്. ആരുടെ സഹായത്താലാണ്? ദ്വിജശ്രേഷ്ഠരായ ബ്രാഹ്മണരുടെ ഉപദേശപ്രകാരമാണ്. എന്തുകൊണ്ട് ആ ഉപദേശം സ്വീകരിച്ചത്? ഇദ്ദേഹം ആരായിരുന്നു? മഹാഭാഗവതനായിരുന്നു. അതായത് ഭഗവത് ഭക്തനാണ് ഭാഗവതൻ എന്ന് പറയുന്നത്. അപ്പൊ പരമ ഭഗവത് ഭക്തനായിരുന്നു. അങ്ങേറ്റം ഇതാണ് ഭഗവാന്റെ ഭക്തനായിരുന്നത് കൊണ്ടാണ് മഹാഭാഗവതൻ എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലായല്ലോ ഈ കാര്യങ്ങൾ അല്ലേ? ഹരേ കൃഷ്ണ. ഭാവാർത്ഥം: പരീക്ഷത്ത് മഹാരാജാവിന്റെ ജനന സമയത്ത് ജ്യോതിഷ പണ്ഡിതന്മാരായ ബ്രാഹ്മണർ അദ്ദേഹത്തിന്റെ ചില ശ്രേഷ്ഠ ഗുണങ്ങളെ കുറിച്ച് മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. ഭഗവാന്റെ മഹാഭക്തനാകയാൽ മഹാരാജാവ്, അതാണ് ഭാഗവതൻ അല്ലെ, പരീക്ഷത്ത് ആ വൈശിഷ്ട്യങ്ങളെല്ലാം വികസിപ്പിച്ചു. അപ്പം ഭഗവാന്റെ മഹാഭക്തനായിരുന്നത് കൊണ്ട് എന്ത് ചെയ്തു? ജന്മനാ തന്നെ ലഭിച്ച എല്ലാ ഗുണങ്ങളെയും ശ്രേഷ്ഠമായ ഗുണങ്ങൾ, അതാണ് ഗുണവൈശിഷ്ട്യങ്ങൾ എന്ന് പറഞ്ഞു. ശ്രേഷ്ഠമായ ഗുണങ്ങളെയെല്ലാം എന്ത് ചെയ്തു? വികസിപ്പിച്ചു. ഇപ്പൊ നമുക്ക് ജന്മന കുറെ ഗുണങ്ങൾ ഉണ്ടായിരിക്കും. സത്സംഗം വഴി നമ്മൾ അത് വികസിപ്പിക്കുകയും ചീത്തയായ കൂട്ടുകെട്ട് വഴി എന്ത് ചെയ്യും? നമ്മുടെ ആ ഗുണങ്ങളെല്ലാം നശിക്കുകയും ചെയ്യും. അപ്പൊ ഇവിടെ എന്താണ്? ഇദ്ദേഹം എപ്പോഴും ആരുടെയൊക്കെ കൂട്ടത്തിലാണ്? സത്സംഗത്തിലാണ് അല്ലെ, ബ്രാഹ്മണരുടെയും അല്ലെ മഹാഭക്തരുടെയൊക്കെ കൂട്ടത്തിലാണ് ഇദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്തു? ജന്മന ഉണ്ടായ ഗുണങ്ങളെല്ലാം, ഭഗവാന്റെ ഒരുപാട് ഗുണങ്ങൾ ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. കാരണം ഭഗവാൻ എന്നാൽ സംരക്ഷിക്കപ്പെട്ടതാണ് അല്ലെ. അപ്പൊ അതെല്ലാം അദ്ദേഹത്തിന് വികസിപ്പിക്കാനായിട്ട് സാധിച്ചു. യഥാർത്ഥ യോഗ്യത എന്നത് ഭഗവത് ഭക്തനായി തീരുകയാണ്. അപ്പൊ എത്ര ഗുണങ്ങൾ ഉണ്ടെങ്കിലും ഏറ്റവും ശ്രേഷ്ഠമായ ഗുണം ഏതാണ്? ഭഗവാന്റെ ഭക്തനായി തീരുക. ഭക്തനായി തീരുമ്പോൾ ഒരുവൻ ഉണ്ടായിരിക്കേണ്ട മേന്മയേറിയ സദ്ഗുണങ്ങളെല്ലാം ക്രമേണ പുഷ്ടിപ്പെടുത്തുന്നു. നമ്മൾ 26 ഗുണങ്ങളെയൊക്കെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് അല്ലെ ഭഗവത്ഗീതയില്. അപ്പൊ ആ ഗുണങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു? മേന്മയേറിയ ഗുണങ്ങളാണ്, സദ്ഗുണങ്ങളാണ്. അത് ക്രമേണ എന്ത് ചെയ്യുന്നു? മെച്ചപ്പെടുന്നു അല്ലെ, അത് വികസിപ്പിക്കുന്നു, പുഷ്ടിപ്പെടുത്തുന്നു. മഹാഭാഗവതൻ അഥവാ 1-ാം തരം ഭക്തനായിരുന്ന പരീക്ഷിത് മഹാരാജാവ് ഭക്തിശാസ്ത്രത്തിൽ വിദഗ്ധൻ മാത്രമായിരുന്നില്ല, അതീന്ദ്രിയ ഉപദേശങ്ങളാൽ മറ്റുള്ളവരെ ഭഗവത് ഭക്തരാക്കി മാറ്റാൻ കഴിവുള്ളവനുമായിരുന്നു. അപ്പൊ സ്വയം ഭക്തനാണ് അല്ലെ. ഭക്തിശാസ്ത്രത്തില് 1-ാം തരം ഭക്തനായിരുന്നു എന്ന് പറയുമ്പം അദ്ദേഹത്തിന് എങ്ങനെ ഭക്തി ചെയ്യണം, എങ്ങനെ ഭക്തനാകണമെന്ന് അറിയാം. എന്നാൽ അദ്ദേഹം എന്ത് ചെയ്തു? സ്വയം നന്നാകുക മാത്രമല്ല മറ്റുള്ളവരെയും കൂടെ ഭക്തന്മാരാക്കി മാറ്റി അല്ലെ. ഉപദേശങ്ങളാൽ, അതീന്ദ്രിയ ഉപദേശങ്ങളാൽ മറ്റുള്ളവരെയും ഭഗവത് ഭക്തനാക്കി. അതാണ് ഏറ്റവും നല്ല ഗുണം അല്ലെ. സ്വയം ഭക്തനായി സ്വയം എല്ലാം അനുഭവിക്കുകയല്ല ചെയ്യുന്നത്, പിന്നെ ഏതാണ്? മറ്റുള്ളവരെയും ആ വഴിക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതാണ് ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത്. അതിനാൽ 1-ാം തരം ഭക്തനായിരുന്ന പരീക്ഷിത് മഹാരാജാവ് രാജ്യഭരണ നിർവഹണ കാര്യങ്ങളിൽ ശാസ്ത്രങ്ങളെ ആധാരമാക്കി ഉചിതമായ ഉപദേശം നൽകാൻ തക്ക യോഗ്യതയുള്ള ശ്രേഷ്ഠരായ സാധുക്കളോടും പണ്ഡിതരായ ബ്രാഹ്മണരോടും കൂടി ആലോചിക്കുക പതിവായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിന് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് എന്ന് നമ്മൾ പറയല്ലേ, മന്ത്രിസഭ. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ ആരൊക്കെയുണ്ട്? ശ്രേഷ്ഠരായ ബ്രാഹ്മണരുണ്ട്. അവരെല്ലാം ആരാണ്? ഈ ശാസ്ത്രഗ്രന്ഥങ്ങളില് അധിപന്മാരാണ് അല്ലെ. അതിലെല്ലാം നല്ല കഴിവുള്ളവരാണ്, എല്ലാ അറിവും ജ്ഞാനികളായിരുന്നു. ആ ജ്ഞാനമെല്ലാം അവരെന്ത് ചെയ്തു? ശാസ്ത്രങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ജ്ഞാനമെല്ലാം ആർക്ക് നൽകി? ഉചിതമായ ഉപദേശങ്ങളിലൂടെ അല്ലെ, അതിനനുസരിച്ചുള്ള ഉചിതമായ സന്ദർഭം അനുസരിച്ചുള്ള ഉപദേശങ്ങൾ നൽകാൻ അവർക്ക് സാധിച്ചിരുന്നു. അങ്ങനെയുള്ള സന്യാസിമാർ, സാധുക്കൾ എന്ന് പറയുന്ന സന്യാസിമാരും പണ്ഡിതരായ ബ്രാഹ്മണരോടും കൂടി ആലോചിച്ചായിരുന്നു രാജ്യകാര്യങ്ങൾ അദ്ദേഹം ചെയ്തിരുന്നത്. അപ്പൊ മഹാഭക്തനായിരുന്നത് കൊണ്ട് തന്നെ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ സാധു ശാസ്ത്രം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ, ഗുരു. അപ്പൊ സാധു ശാസ്ത്രം ഗുരു. അപ്പൊ ഇവിടെ ആരൊക്കെയുണ്ട്? സാധുക്കളും ഉണ്ട്, പിന്നെ ഏതാണ്? ശാസ്ത്രവും എടുക്കുന്നുണ്ട്. ഗുരു ബ്രാഹ്മണർ അല്ലെ. ബ്രാഹ്മണരെല്ലാം ഗുരുക്കന്മാരുടെ സ്ഥാനത്താണ്. അപ്പൊ ഈ 3 കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിലായിരുന്നു അദ്ദേഹം രാജ്യഭരണം
നടത്തിയിരുന്നത്. അപ്പൊ ഒരു ഉത്തമനായ ഭരണാധികാരിയായിരുന്നു അദ്ദേഹം എന്നതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഇവിടെ ശ്രീല പ്രഭുപാദ് ഈ ഭരണത്തെ ആധുനിക ജനാധിപത്യവുമായിട്ടൊരു താരതമ്യം ചെയ്യുകയാണ്, അവിടെ താരതമ്യ പഠനം നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പം മഹാരാജാവ് പരീക്ഷിത്ത് എങ്ങനെയായിരുന്നു രാജ്യം ഭരിച്ചിരുന്നത്, ഇപ്പോഴത്തെ ജനാധിപത്യ രീതിയിൽ മന്ത്രിമാര് എങ്ങനെ ഭരണം നടത്തുന്ന ആ വ്യത്യാസം ഇവിടെ എടുത്തു കാട്ടുകയാണ്. ആധുനിക ജനാധിപത്യ രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഭരണാധിപന്മാരെക്കാൾ ഉത്തരവാദിത്വമുള്ളവരായിരുന്നു അന്നത്തെ ശ്രേഷ്ഠരായ രാജാക്കന്മാർ. ആ രാജാക്കന്മാർ ആരെന്ന് നമ്മൾ പഠിച്ച രാജർഷികളാണ്, അല്ലെ? ഋഷിതുല്യരായ രാജാക്കന്മാരാണ്. അതായത് എല്ലാ ശാസ്ത്രവും അറിയുന്ന മഹാഭക്തന്മാരായ രാജാക്കന്മാരായിരുന്നു. അപ്പൊ ഇപ്പോഴുള്ളതാണെങ്കിലോ എന്താണ്, ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ഭരണാധികാരികളാണ്, അല്ലെ? അപ്പൊ അവർ ഉത്തരവാദിത്വമുള്ളവരായിരുന്നു അന്നത്തെ ശ്രേഷ്ഠരായ രാജാക്കന്മാർ. എന്തെന്നാൽ അവർ വേദശാസ്ത്രങ്ങളിൽ നൽകപ്പെട്ടിരുന്ന ഉത്കൃഷ്ടമായ പ്രാമാണികന്മാരുടെ ഉപദേശങ്ങൾ പിന്തുടരുക വഴി അവരെ അനുസരിച്ചിരുന്നു. അപ്പൊ ഉപദേശങ്ങൾ നൽകുന്നത് ആരാണ്? ഗ്രന്ഥശാസ്ത്രങ്ങൾ, ഉത്തമ ധർമ്മ ശാസ്ത്രങ്ങൾ മനസ്സിലാക്കിയ സാധുക്കളും അതേപോലെ ബ്രാഹ്മണ പണ്ഡിതരുമാണ്, അല്ലെ? അവർ പറയുന്ന രീതിക്കായിരുന്നു ഭരണം നടത്തിയിരുന്നത്. അതായത് എന്താണ് ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് അതാണ് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, അല്ലെ? ഇതാണ് ഇവർ ഉപദേശം നൽകുന്നതും ബ്രാഹ്മണ പണ്ഡിതരും സാധുക്കളും സന്യാസിമാരും നൽകുന്ന ഉപദേശം. അപ്പൊ അതനുസരിച്ചിരുന്നു. ഓരോ ഇപ്പോഴാണെങ്കിലോ എന്നും ഓരോരോ പുതിയ നിയമങ്ങൾ പാസാക്കുകയും എന്തെങ്കിലും ഉദ്ദേശ സാധ്യത്തിനായി സൗകര്യപ്രദമായി അവയിൽ വീണ്ടും വീണ്ടും മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുന്ന അപ്രായോഗികരായ വിധികളുടെ ആവശ്യമേ അന്നുണ്ടായിരുന്നില്ല. അന്നെന്താണ്, ഇതുപോലെ നമ്മളിപ്പോഴും ഓരോ കൂടെ നിയമങ്ങൾ മാതാജിയുടെ നെറ്റ് പോയി. വസന്ത ഹോസ്റ്റായി. വസന്ത മാതാജിയെ ഹോസ്റ്റ് ആക്കണം. വന്നില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരി, ഹരേ രാമ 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 ഹരേ ഹരി, ഹരേ കൃഷ്ണ മാതാജി വന്നു കേട്ടാ. കണ്ടായിരുന്നു, ഇപ്പൊ കാണുന്നില്ല. വന്നിട്ട് പിന്നെയും പോയല്ലോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരി, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരി, ഹരേ രാമ കേൾക്കാമോ? ഹരേ കൃഷ്ണ. ഹരേ രാമ കേൾക്കാം മാതാജി. മാതാജി ഇടയ്ക്ക് കട്ടായി പോയായിരുന്നു, ചാർജ് പോയായിരുന്നു. നോക്കിക്കോളൂ. ഇപ്പൊ കുറച്ച് സമയം ഓരോന്നിട്ട് വരുമ്പോ സമയം പോവാണ്. അപ്പൊ ഇവിടെ എന്താണ്, മനു, യാജ്ഞവൽക്കൻ, പരാശരൻ എന്നിവരെ പോലുള്ള മുക്താത്മാക്കളായ മുനിശ്രേഷ്ഠരാൽ മുമ്പ് തന്നെ നിയമങ്ങളും നിബന്ധനകളുമെല്ലാം പ്രതിപാദിക്കപ്പെട്ടിരുന്നു. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളാണ് ഈ പറഞ്ഞത്. മനുവിന്റെ ധർമ്മശാസ്ത്രം, യാജ്ഞവൽക്കന്റെ ധർമ്മശാസ്ത്രം, പരാശര മുനിയുടെ ധർമ്മശാസ്ത്രം. അപ്പൊ അവരെല്ലാം മുക്താത്മാക്കളാണ്, അല്ലെ? അപ്പൊ ഇവിടെ ഭൗതികതയിൽ ജീവിക്കുന്നെങ്കിലും അവരെന്താണ്, അതീന്ദ്രിയ തലത്തിലെത്തിയവരാണ്. അവരാ രചിക്കപ്പെട്ട ധർമ്മശാസ്ത്രങ്ങൾ അനുസരിച്ചാണ് എന്ത് ചെയ്തത്, പരീക്ഷിത്ത് ഭരണം നടത്തിയിരുന്നത്. അവയെല്ലാം എല്ലാ കാലങ്ങളിലും എല്ലാ സ്ഥലങ്ങൾക്കും നടപ്പിലാക്കാൻ ആയവയായിരുന്നു. ഏതായി ധർമ്മശാസ്ത്രങ്ങൾ ആരുടെയൊക്കെയാണ്? മനു, യാജ്ഞവൽക്കൻ, പരാശരൻ തുടങ്ങിയവരുടെ, അല്ലെ? അപ്പൊ അത് ഏത് കാലത്തിന് അനുയോജ്യമായതാണ്. അതായിരുന്നു പരീക്ഷത്തും സ്വീകരിച്ചിരുന്നത്. ആകയാൽ നിയമബന്ധനങ്ങളെല്ലാം ദൂഷ്യമോ പഴുതുകളോ ഇല്ലാത്തവയും പ്രാമാണികവും ആയിരുന്നു.
അപ്പൊ ഇതാണ് നമുക്ക് അത് ഓതന്റിസിറ്റി ഉള്ളതാണ്, വിശ്വസനീയമായതാണ്, അതാണ് പ്രാമാണികം എന്ന് പറയുന്നത്. പിന്നെ ഏതാണ് ഒട്ടും തന്നെ ദൂഷ്യങ്ങളുള്ളവയല്ല. പിന്നെ എന്താണ് പഴുതുകളില്ല എന്ന് വെച്ചാല് ചീത്ത ഭരണം ദുഷ്ഭരണം നടത്തുന്നതിനുള്ള ഒരു സാധ്യതയും ഇല്ലാത്തതായിരുന്നു ഈ ധർമ്മശാസ്ത്ര നിയമങ്ങളെല്ലാം. അതായിരുന്നു പരീക്ഷത്ത് ഫോളോ ചെയ്തിരുന്നത്. മഹാരാജാവ് പരീക്ഷത്തിനെ പോലുള്ള രാജാക്കന്മാർക്ക് അവരുടേതായ ഉപദേശക സമിതി ഉണ്ടായിരുന്നു. കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് ആണ് ഉപദേശക സമിതി എന്ന് പറയുന്നത് അല്ലെ. അതുണ്ടായിരുന്നു. അതിപ്പോ എല്ലാ രാജാക്കന്മാർക്കും പണ്ട് പിന്നെ നമ്മള് കാലഘട്ടം വരുമ്പോഴും പ്രധാന രാജാക്കന്മാർക്കെല്ലാം ഉപദേശക സമിതി ഉണ്ടായിരുന്നു. ആ ഉപദേശ സമിതി എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട സാധുക്കളും അതേപോലെ തന്നെ മഹാപണ്ഡിതരും ജ്ഞാനികളായിട്ടുള്ളവരും അതേപോലെ തന്നെ സമൂഹത്തിലെ പ്രശസ്ത വ്യക്തികളും ഒക്കെ ചേർന്നതാണ്. പിന്നെ രാജകുമാരന്മാരും ഒക്കെ ചേർന്നതായിരിക്കും ഉപദേശക സമിതി. ആ ഉപദേശ സമിതിയിലെ അംഗങ്ങളെല്ലാം തന്നെ ഉത്കൃഷ്ടരായ ഋഷിമാരോ ഒന്നാം തരം ബ്രാഹ്മണരോ ആയിരുന്നു എന്നാണ് ഇവിടെ എടുത്തു പറയുന്നുണ്ട് അല്ലെ. ഋഷിമാരും ബ്രാഹ്മണരും അതാണ് ശ്രേഷ്ഠരായിട്ടുള്ളവർ. അവർ പ്രതിഫലമൊന്നും സ്വീകരിച്ചിരുന്നില്ല. അവർ സേവനം മാത്രമേ ചെയ്യുന്നുള്ളൂ അല്ലെ. നമ്മൾ ഭഗവാനെ സേവിക്കുന്നത് എന്തിനാ? പ്രതിഫലം ഇച്ഛിക്കാതെയാണ്. അതേപോലെയാണ് ഇവർ സേവിച്ചിരുന്നത്? രാജാവിനെ സേവിച്ചിരുന്നത്. കാരണം എന്താണ്? അവരെല്ലാം ബ്രാഹ്മണരും ഋഷിമാരും ഒക്കെ എന്ന് പറയുമ്പോൾ അവർ സ്വയം തന്നെ തീരുമാനിച്ചിരുന്നു അവരുടെ ഉത്തരവാദിത്തമാണ് രാജാവിനെ ഉപദേശിച്ച് രാജാവ് നല്ല ഭരണം കാഴ്ചവെച്ച് പ്രജകളെ എല്ലാം സന്തോഷിപ്പിക്കുകയും അവർക്ക് ഒരു നല്ല ജീവിതം നൽകുകയും ഒക്കെ ചെയ്യുക എന്നത്. ഒരു വെൽഫെയർ, അവരുടെ ക്ഷേമത്തിന് വേണ്ടി, ജനക്ഷേമമായിരുന്നു അവരുടെ ലക്ഷ്യം. അത് അവരുടെ ഉത്തരവാദിത്തമായിട്ട് കണ്ടിരുന്നു. അപ്പൊ അത് കാരണം രാജാവിന് സേവനം എന്ന നിലയ്ക്ക് എല്ലാ നല്ല ഉപദേശങ്ങളും നൽകിയിരുന്നു. ശാസ്ത്രത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഉപദേശങ്ങൾ നൽകിയിരുന്നു. അവർ പ്രതിഫലമൊന്നും സ്വീകരിച്ചിരുന്നില്ല. മാത്രവുമല്ല, നമുക്കറിയാം വസിഷ്ഠൻ, വിശ്വാമിത്രൻ അല്ലെ, ഏത് യുഗത്തിൽ? ത്രേതായുഗത്തിൽ അല്ലെ. അവരെല്ലാം ഇതേപോലുള്ള പണ്ഡിതരായ ജ്ഞാനികളായ ഋഷീശ്വരന്മാരും ആയിരുന്നു. അവരായിരുന്നു ശ്രീരാമചന്ദ്രനെയും ദശരഥനെയും ഒക്കെ ഉപദേശിച്ചിരുന്നത്. അവർക്ക് അത്തരം പ്രതിഫലത്തിന്റെ ഏതൊരു ആവശ്യവും നേരിട്ടതുമില്ല. കാരണം എന്താണ്? അവർക്ക് വേണ്ടതെല്ലാം രാജാവ് നൽകും. രാജാവിന്റെ ഉത്തരവാദിത്തമായിരുന്നു അവരുടെ ക്ഷേമം നോക്കുക എന്നുള്ളത്. മുടക്ക് മുതൽ കൂടാതെ ശ്രേഷ്ഠമായ ഉപദേശം ലഭിക്കുമായിരുന്നു. അപ്പൊ ഇവിടെ ശമ്പളം ഒന്നൊക്കെ കൊടുത്താണ് ഉപദേശം അല്ലെ. മിനിസ്റ്റേഴ്സിന് ശമ്പളമൊക്കെ എന്നും കൂടിക്കൊണ്ടിരിക്കും അല്ലെ. ജനങ്ങളുടെ ടാക്സ് ആണ് എങ്കിലും അവർക്ക് ശമ്പളം എന്നും കൂടിക്കൊണ്ടിരിക്കും. അവർക്കും അതേപോലെ തന്നെ മെമ്പർ ഓഫ് പാർലമെന്റിലും അസംബ്ലി മെമ്പേഴ്സിനും എല്ലാം അവർക്ക് പിന്നെ ഒരിക്കല് അസംബ്ലി മെമ്പറായ ആജീവനാന്തമാണ് അവർക്ക് പെൻഷനും മറ്റെല്ലാ സൗകര്യങ്ങളും എല്ലാ കൺസെഷൻസും എല്ലാം കൊടുക്കുന്നത്. അവർ സ്വതവേ സമദർശികളായിരുന്നു. സമദർശികൾ എന്ന് പറഞ്ഞാൽ അടുത്ത് പറയുന്നുണ്ട് എല്ലാവരെയും ഒരേപോലെ കാണുന്നത്. എല്ലാവരും എന്ന് പറയുമ്പോൾ ജനങ്ങളെ മാത്രമല്ല, പക്ഷിമൃഗാദികൾ, പിന്നെ എല്ലാ ജീവജാലങ്ങളെയും ഒരേപോലെ കാണുന്നു. അതായത് മനുഷ്യരോടും മൃഗങ്ങളോടും എല്ലാവരും എന്ന് വെച്ചാൽ എല്ലാ ജീവജാലങ്ങളോടും സമഭാവനയുള്ളവരായിരുന്നു. അപ്പൊ ബ്രഹ്മഭൂത അവസ്ഥയിലൊക്കെ എത്തിയവരാണ് അല്ലെ. ഭക്തിയില് അങ്ങേറ്റത്തെ തലത്തിലെത്തിയവരാണ് ഇവരെല്ലാം. അതുകൊണ്ടാണ് അവർക്ക് എല്ലാവരിലും ഭഗവാനെ കാണാനായിട്ടും ആത്മാവിനെ കാണാനായിട്ടും അവർക്ക് സാധിച്ചിരുന്നു. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ച കാര്യങ്ങളാണ്. അവർ രാജാവിന് ജനങ്ങളെ സംരക്ഷിക്കുവാനും പാപമൃഗങ്ങളെ വധിക്കുവാനുമുള്ള ഉപദേശം നൽകിയിരുന്നില്ല. അവിടെ രണ്ട് കോൺട്രഡിക്ഷൻ ആണ്, വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ ചെയ്യുന്ന എന്താണ്? ജനങ്ങളെ സംരക്ഷിക്കും, മൃഗങ്ങളെ കൊന്നു തിന്നാൻ വേണ്ടിയിട്ട് ഉള്ള സൗകര്യം, അറിവുശാലകൾ ധാരാളം സ്ഥാപിച്ചു കൊടുക്കുന്നു. അതാണ് നമ്മളെ ഇപ്പോഴത്തെ ജനാധിപത്യ രീതിയിൽ കാണുന്നത് അല്ലെ. ജനങ്ങളുടെ മനുഷ്യരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? അവർക്ക് ഇഷ്ടമുള്ള ആഹാരത്തിന് വേണ്ടി പാവം ജന്തുക്കളെ കൊല്ലുന്നു. അതിനു വേണ്ടിയിട്ടുള്ള അറിവുശാലകൾ ധാരാളമായിട്ട് നിർമ്മിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആയിരുന്നില്ല അന്നത്തെ ഋഷി തുല്യരായിട്ടുള്ള ഉപദേശകർ എന്നാണ് പറയുന്നത്. അവർ എന്താണ്? രണ്ടു കൂട്ടരെയും, ജനങ്ങളെയും മൃഗങ്ങളെയും ലതാദികളെയും എല്ലാം ഒരേപോലെ
കണ്ടിരുന്നവരാണ്. അത്തരം ഉപദേശക സമിതിയിലെ അംഗങ്ങൾ മൂഢന്മാരോ മൂഢസ്വർഗം സൃഷ്ടിക്കുന്ന പ്രതിനിധികളോ ആയിരുന്നില്ല. മൂഢസ്വർഗം എന്ന് വെച്ചാൽ ഇല്ലാത്ത സ്വർഗം ഉണ്ടെന്ന് പറയും അല്ലെ, അതാണ് സ്വർഗം എന്ന് പറയുന്നത്. അതായത് യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തവരായിരുന്നു, മായയിൽ മുഴുകിക്കിടക്കുന്നവരാണ് ഇപ്പോഴത്തെ ജനപ്രതിനിധികളും മന്ത്രിമാരും ഉപദേശകരും എല്ലാം. അവരെല്ലാം ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരായിരുന്നു. ആരാണ്? പരീക്ഷത്തിനെ പോലുള്ള രാജാക്കന്മാര് ഉപദേശിച്ചിരുന്ന ഭരണസമിതി. ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലെ രാജ്യത്തിലെ എല്ലാ ജീവജാലങ്ങളും എങ്ങനെ സന്തോഷവാന്മാരായിരിക്കാമെന്ന് അവർക്ക് നല്ലവണ്ണം അറിയാമായിരുന്നു. അതായത് അവർക്ക് ഇപ്പോഴത്തതും പിന്നെ ഇതാണ് ഭാവിയുമൊക്കെ മുൻകൂട്ടി അറിയാൻ പറ്റുന്ന ജ്യോതിഷികൾ എന്താണ് പരീക്ഷത്തിനെ കുറിച്ച് പറഞ്ഞതെല്ലാം സത്യമായിട്ട് വന്നു അല്ലെ. അതായത് എല്ലാ ഈ ഉന്നത തലത്തിലുള്ള ഭഗവാന്റെ ഭക്തന്മാരായ ഋഷീശ്വരന്മാർക്കും ബ്രാഹ്മണർക്കും എല്ലാം അടുത്ത് വരാൻ പോകുന്നതും എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു എന്നാണ്. അത് കാരണമാണ് പറയുന്നത് ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളാണ് അടുത്ത ജന്മത്തിലും നമ്മുടെ ജന്മം എന്തായിരിക്കുമെന്ന് നിശ്ചയിക്കുന്നത് അല്ലെ. അതുകൊണ്ടാണ് അടുത്ത ജന്മത്തിലും രാജ്യത്തിലെ എല്ലാ ജീവജാലങ്ങളും എങ്ങനെ സന്തോഷവാന്മാരായിരിക്കണമെന്ന് അവർക്ക് അറിയാമായിരുന്നു. അപ്പൊ ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കുന്ന ഒരു ഭരണസമിതിയായിരുന്നു രാജാവിനുണ്ടായിരുന്നത്. അപ്പൊ അടുത്ത ജന്മവും നല്ലതായിരിക്കും പരീക്ഷത്ത് രാജാവിന്റെ രാജ്യത്തിലെ ജനങ്ങൾക്ക്. തിന്നും കുടിച്ചും ഉല്ലസിച്ചും ആസ്വദിക്കുക എന്ന സുഖഭോഗവാദത്തിൽ അവർ തൽപരരായിരുന്നില്ല. ആരാണ്? ജനങ്ങളും അതേപോലെ ഉപദേശ സമിതിയും രാജാവും. അവർ ഇപ്പോഴത്തെ കാര്യമാണ് ഈ തിന്നും കുടിച്ചും ഒക്കെ നടക്കുന്നത് അല്ലെ. അവർ ശരിയായ അർത്ഥത്തിലുള്ള ദാർശനികരും മാനവ ജീവിതത്തിന്റെ ദൗത്യം എന്തെന്ന് പൂർണ്ണ ബോധ്യമുള്ളവരും ആയിരുന്നു അന്നത്തെ ജനങ്ങളും അതേപോലെ ഉപദേശ സമിതിയും. രാജാവിന്റെ ഉപദേശ സമിതിയിലെ അംഗങ്ങൾ ഈ എല്ലാവിധ ധാർമ്മിക ചുമതലകൾക്ക് വിധേയരായി ശരിയായ മാർഗനിർദ്ദേശം നൽകിയിരുന്നു. രാജാവ് അഥവാ ഭരണത്തലവനാകട്ടെ സ്വയം ഒരു യോഗ്യനായ ഭഗവത് ഭക്തൻ എന്ന നിലയിൽ രാജ്യത്തിന്റെ ക്ഷേമത്തിനായി അവരുടെ നിർദ്ദേശങ്ങളെ സൂക്ഷ്മമായി അനുസരിച്ചിരുന്നു. അവർ രാജാവ് ഒരു പിതാവിന്റെ സ്ഥാനത്ത് നിന്ന് ജനങ്ങളെ മക്കളായിട്ട് കണ്ട് അവരുടെ ക്ഷേമം, ഒരു പിതാവ് എങ്ങനെയാണ് സ്വന്തം മക്കളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അതേപോലെ ആയിരുന്നു രാജാവ് പ്രവർത്തിച്ചിരുന്നത്. അതിന് സഹായിക്കാനായിരുന്നു വേണ്ട മാർഗനിർദ്ദേശമായിരുന്നു ഈ സമിതി നൽകിയിരുന്നത്. മഹാരാജാവ് യുധിഷ്ഠിരന്റെ അഥവാ പരീക്ഷത്ത് മഹാരാജാവിന്റെ ഭരണകാലത്ത് രാജ്യം ശരിയായ അർത്ഥത്തിൽ തന്നെ ഒരു ക്ഷേമ രാഷ്ട്രമായിരുന്നു. അതായത് എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനവും എല്ലാം, അതേപോലെ ഭക്തിയും അല്ലെ. ഭക്തി അതിലെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ഭക്തിയാണ്. ഭക്തി ഉള്ളത് കൊണ്ടാണ് അവർക്ക് സമാധാനവും സന്തോഷവും ക്ഷേമവും ഒക്കെ ഉണ്ടായിരുന്നത്. യോഗക്ഷേമം എന്നല്ല നമ്മൾ പഠിച്ചതല്ലേ. അപ്പൊ ഭഗവാന് ആരാധിക്കുന്നവർക്ക് ആരാധിക്കുന്ന രാജാവിന്റെ ആ രാജ്യത്ത് ജനങ്ങൾ രാജാവിനെ പോലെ ഭക്തരായിരിക്കും. അപ്പൊ അതൊരു ക്ഷേമരാഷ്ട്രമായിട്ട് മാറും. കാരണം രാജ്യത്തെ മനുഷ്യനായാലും മൃഗമായാലും ശരി ആരും തന്നെ അസന്തുഷ്ടരായിരുന്നില്ല. ലോകക്ഷേമത്തിന് അനുയോജ്യമായ ഒരു ഉത്തമ രാജാവായിരുന്നു മഹാരാജാവ് പരീക്ഷിത്ത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം വായിച്ചിട്ട് പോകാം. വാർത്തം കൂടുതലുണ്ട്, പറ്റുന്നത് വായിക്കും. ശ്ലോകം 2. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഉത്തരസ്യ തനയാമുഭയേമായിരാവതീം ജനമേ ജയാദീം ആദീം ചതുര തസ്യാം ഉത്പാദയത് സുധാൻ. അപ്പൊ ഇവിടെ എന്താ ഉത്പാദയത് സുധാൻ? ഇവിടെ സ ഉത്തരസ്യ തനയാൻ ഉപയേമ ഇരാവതീം ജനമേ ജയാദീം ചതുര തസ്യാം ഉത്പാദയത് സുധാൻ. അപ്പൊ ഇവിടെ പറയുന്ന ഉത്തരസ്യ രാജാവിന്റെ മകളെ ആരാണ്? ഇരാവതി എന്ന മകളെ ആര് വിവാഹം കഴിച്ചു? പരീക്ഷത്ത് വിവാഹം കഴിച്ചു. അതില് ജനമേജയൻ തുടങ്ങിയ 4 പുത്രന്മാരുണ്ടായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ.
ഹരേ കൃഷ്ണ. വിവർത്തനം. പരീക്ഷത്ത് മഹാരാജാവ് ഉത്തര രാജാവിന്റെ പുത്രിയെ പരിണയിക്കുകയും മഹാരാജാവ് ജനമേജയൻ, അതിവിടെ എടുത്തു പറയാൻ കാരണം അടുത്ത ഭരണാധികാരി ആരായിരുന്നു? ജനമേജയൻ. പരീക്ഷത്ത് ദേഹത്യാഗം ചെയ്തപ്പോ ജനമേജയനായിരുന്നു അടുത്ത ഭരണചക്രവർത്തിയായിട്ട് മാറിയത്. അപ്പൊ ജനമേജയൻ ആദിയായ തുടങ്ങിയ 4 പുത്രന്മാർക്ക് ജന്മം നൽകുകയും ചെയ്തു. ഹരേ കൃഷ്ണ. പഞ്ചകൽപക രൂപശ്ചാകൃപാ സിന്ധുഭ ഏവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദയ്ക്ക് ജയ. ശ്രീല പ്രഭുപാദർക്ക് ജയ. ഓൺ ചെയ്തില്ലായിരുന്നു അല്ലേ? ഗുരു മഹാരാജ് ജയ. ഗ്രന്ഥരാജ് ഭാഗവതം ജയ. ഒരു നിതായ പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി, ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. നാളെ എന്റെ ഓപ്പറേഷൻ ആണ്. എല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ. എന്തുപറ്റി മാതാജി? മാതാജിയുടെ കുട്ടിൽ 3 വട്ടം ഹരേ കൃഷ്ണ. മാതാജി ആര്? ശോഭാമദനൻ. ശോഭാമദന്. മാതാജി നാളെ എന്റെ ഓപ്പറേഷൻ ആണ്. കണ്ണിന്റെ ഓപ്പറേഷൻ. ഹരേ കൃഷ്ണ. അല്ല, ഓക്കെ, പ്രാർത്ഥിക്കാം മാതാജി എല്ലാരും. ഒരു മിനിറ്റ്. മാതാജി ഇപ്പൊ ഇത് ഷെയർ ആയിട്ടുണ്ടോ? ഇല്ലല്ലോ. ലൈവ് ഓഫ് മാതാജി, ലൈവാ മാതാജി. ഓഫ് ചെയ്യും ലൈവ് മാതാജി. ആണോ? ലൈവ് ഓഫ് ചെയ്തില്ലേ? ആ, ഓഫ് ചെയ്തില്ല. ഓഫ് ചെയ്തില്ല. നോക്കട്ടെ. ഇല്ല, ഓഫ് ചെയ്യും, ഓഫ് മാതാജി. ലൈവ് ഉണ്ടോ? ഉണ്ടല്ലോ മാതാജി. ലൈവാണ് മാതാജി. ലൈവ് ഉണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ മാതാജി ലീവ് ചെയ്യാൻ തോന്നുന്നു. അത് ലൈവ് ഓഫ് ആവുന്നില്ലല്ലോ. ശരി ശരി, കണ്ടു. ആ, ഓക്കെ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ പോസ്റ്റ് ആണെന്ന് നോക്കിയിട്ട് കാണുന്നില്ല, പറ്റുന്നില്ല. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ കൃഷ്ണ